നമസ്കാരം. ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നൊരു മന്ത്രമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ധാരാളം യുവജനങ്ങൾ വിവാഹം താമസിക്കുന്നത് മൂലം മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒരു പ്രായം കഴിയുമ്പോൾ വിവാഹം പിന്നീട് ദുഷ്കരമായി തീരുകയും വിവാഹം തന്നെ നടക്കാതെ പോവുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമയത്തിന് വിവാഹം നടക്കുക എന്നുള്ളത് ഏവർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കല്യാണം നടക്കുവാനുള്ള കാലഭൈരവ മന്ത്രമാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. വിവാഹം കാലതാമസം ഉണ്ടാകുന്ന യുവജനങ്ങൾക്ക് ഈ മന്ത്രം നിത്യം ചൊല്ലാവുന്നതാണ്. കാലഭൈരവ സ്വാമിയെ പൂജിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ ഗുണഫലങ്ങൾ ഉറപ്പാണ്. മന്ത്രം ജപിക്കുന്നതോടൊപ്പം ദർദ്യന്നം നിവേദ്യമായി സങ്കല്പിച്ചുകൊണ്ട് പ്രസാദം നൽകിയാൽ തീർച്ചയായിട്ടും അതിന്റെ ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. ദന്തിന്നം എന്ന് പറയുന്നത് തൈര് കലർന്ന ചോറാണ്. ഒരു പാത്രത്തിൽ തൈര് കലർന്ന ചോറ് എടുത്തു വെച്ച് കാലഭൈരവ സ്വാമിയെ സങ്കല്പിച്ച് നിവേദ്യമായി നൽകിക്കൊണ്ട് ഈ മന്ത്രജപത്തെ നടത്തുക. തീർച്ചയായിട്ടും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം വളരെ ശീഘ്രം തന്നെ നടക്കുന്നതാണ്. നമ്മളുടെ മനഃശക്തിയോടുകൂടി നമ്മൾ സ്വസ്ഥ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും കാലഭൈരവ സ്വാമിയുടെ പ്രസാദം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് മന്ത്രജപം എങ്ങനെയാണ് എന്ന് നോക്കാം. ഓം കാലഭൈരവായ നമഃ. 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 നിരവധി കാരണങ്ങളാൽ, ജാതകദോഷത്താലും മറ്റു നിരവധി കാരണങ്ങളാൽ വിവാഹത്തിന് താമസമുണ്ടാകുന്ന വ്യക്തികൾക്കായിട്ടാണ് ഈ മന്ത്രം ഞാൻ അവതരിപ്പിച്ചത്. ദന്തിന്നം എന്ന പ്രസാദം ഭഗവാൻ സങ്കല്പിച്ച ഒരു പാത്രത്തിൽ വെച്ചുകൊണ്ട് 108 പ്രാവശ്യം ദിനവും കാലത്ത് ഈ മന്ത്രം ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ കാലഭൈരവ ഭഗവാൻ അനുഗ്രഹിക്കും. വിവാഹം നടക്കാതെ കാലതാമസമുണ്ടാകുന്ന യുവാക്കൾക്ക് വിവാഹം പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. കൂടാതെ നല്ല വിവാഹം നടക്കുന്നതിനും കാലഭൈരവ സ്വാമിയെ ഉപാസിക്കാം. കല്യാണത്തിന് കാലതാമസം വരുന്നവർക്കായിട്ട്, വിവാഹം നടക്കാത്തവർക്കായിട്ട് ഈ മന്ത്രത്തെ ഞാൻ അവതരിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ കാലഭൈരവ സ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.